ഹായ് ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ കണ്ടിട്ടുണ്ടാവും, പുതിയ മോഡൽ സ്റ്റിയറിംഗ് ബോക്സാണ്. മാരുതിൻ്റെ ന്യൂ മോഡൽ സ്വിഫ്റ്റ്, എർട്ടിക, ഇഗ്നിസ് ഇതിനൊക്കെ വരുന്ന. അപ്പോൾ ഇതിൻ്റെ പിനിയൻ അയക്കാൻ നമ്മൾ ഇതിനൊരു ടൂള് ഞാൻ ഉണ്ടാക്കി, അതാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത് ഈ വീഡിയോയിൽ. അതൊരു താൽക്കാലികമായിട്ട് നമ്മളൊരു ബോക്സ് വെച്ച് നമ്മളതിന് കട്ടിങ് നോക്കി അങ്ങനെ ഗ്രൈൻഡ് ചെയ്ത് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഈ ഒരു പിനിയൻ്റെ നെട്ട് ഈ ഊരാൻ കിട്ടാത്ത വിഷയം കൊണ്ട് നമ്മളിത് റിപ്പയറിങ് ചെയ്യാൻ പറ്റാതെ, അതായത് പുതിയത് മാറ്റലാണ് പതിവ്. അങ്ങനെ ഞങ്ങൾ ശ്രമം നടത്തി അങ്ങനെ ഇത് അയച്ചെടുക്കാനുണ്ടായി. കൂടുതൽ കംപ്ലൈൻറ്റ് ഇതിൻ്റെ വരുന്നത് പിനിയൻ്റെ ബെയറിങ്, പിന്നെ റാക്ക് പുഷ്, ഇതൊക്കെ മാറ്റണമെന്നുണ്ടെങ്കിൽ ഈ നെട്ട് അയച്ചെടുത്താൽ, പിനിയൻ ഊരിയെടുത്താലേ നമുക്ക് റാക്ക് എടുക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് അറിയാലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ശ്രമിച്ചു നോക്കുക. എൻ്റെ ശ്രമം വിജയിച്ചിട്ടുണ്ട്. ഇനി ഈ ടൂള് വെച്ചിട്ട് നമ്മൾ നല്ല രീതിയിലൊന്ന് ഉണ്ടാക്കിയെടുത്താൽ കറക്റ്റായിട്ട് അയച്ചെടുക്കുക, ഒരു ഡാമേജും പറ്റാതെ അയച്ചെടുക്കുക. പിനിയൻ്റെ ബെയറിങ്ങിന് ഷേക്ക് ഉണ്ടാവുന്നുണ്ട്, നല്ല സൗണ്ടായിരുന്നു. ഓക്കെ, താങ്ക് യു.